ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാരെയും ടീച്ചർ സ്വാഗതം ചെയ്യുകയാണ്. ഒരു പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. സ്നേഹനിധിയായ ദൈവമേ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, സകല മാലാഖമാരെ വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. കഴിഞ്ഞ ക്ലാസ്സിലെ നമ്മൾ നാലാം പാഠത്തിന്റെ പകുതി വരെയാണ് എടുത്തത്. അതിലെ ഈശോയുടെ പ്രധാനപ്പെട്ട 5 ദൗത്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിലെ 3 ദൗത്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ച എടുത്തത്. തുടർന്നുള്ള 2 ദൗത്യങ്ങളും മാത്രമല്ല, ദൈവരാജ്യം അറിയിക്കുന്ന ഈശോയെ കുറിച്ചും സുവിശേഷത്തെ കുറിച്ചുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ബാക്കി ഉള്ള മേഖലകൾ. അപ്പൊ ഏതൊക്കെയാണ് നമുക്കൊന്ന് ഒന്ന് പെട്ടെന്ന് അറിയാം. ഒന്നാമത്തെ, അതായത് ഈശോയുടെ 4 ദൗത്യം ഏതായിരുന്നു? അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഈശോയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈശോയുടെ 4 ദൗത്യം. 3 ദൗത്യങ്ങൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ. 4 ദൗത്യം, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഈശോ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു. എന്താണ് ചർച്ച ചെയ്തത്? ഈശോ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യന്റെ പാപങ്ങളും അതുപോലെ തന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിക്കാനാണ് ഈശോ നമ്മുടെ ഭൂമിയിലേക്ക് വന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പൊ ഈശോ പാപിനിയായ സ്ത്രീയോട് പറയുന്നുണ്ട്, മേലിൽ പാപം ചെയ്യരുത്. അതുപോലെ തന്നെ തളർവാദ രോഗിയോട് പറയുന്നുണ്ട്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് പോകാനായിട്ടാണ് തളർവാദ രോഗിയോട് ഈശോ ആവശ്യപ്പെടുന്നത്. അപ്പോ ഈശോ പിന്നൊരു കാര്യം കൂടി, ഒരു ഉൾക്കാഴ്ച ഈശോ നമുക്ക് നൽകുന്നുണ്ട്. എന്താണത്? സാപത്ത് എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ മനുഷ്യൻ സാപത്തിന് വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ളൊരു ഉൾക്കാഴ്ച ഈശോ നമുക്ക് നൽകുന്നുണ്ട്. അത് തെളിയിക്കാനായിട്ട് ഈശോ എന്താണ് ചെയ്തത്? രോഗശാന്തി നൽകിക്കൊണ്ടാണ്, സാപത്ത് ദിവസം രോഗശാന്തി നൽകുന്നുണ്ട് ഈശോ, അല്ലെ? അതായത് മനുഷ്യന് വേണ്ടിയിട്ടാണ് സാപത്ത് എന്നുള്ളത് തെളിയിക്കാനാണ് ഈശോ രോഗശാന്തി നൽകുന്നത്. നമുക്ക് പിന്നെ കാണാനായിട്ട് സാധിക്കുക, ഈശോയുടെ അടുത്തേക്ക് വന്ന ഓരോ വ്യക്തികളും തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടും ഉള്ള ദൈവികമായൊരു സ്വാതന്ത്ര്യത്തിലേക്ക് അവരെ നയിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് ഈ ഒരു അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം എന്നുള്ള ടോപ്പിക്കിൽ നമ്മൾ പറയുന്നത്. അടുത്തത് ഈശോയുടെ 5 ദൗത്യമായ കർത്താവിനെ സ്വീകാര്യമായ വത്സരത്തെ കുറിച്ചാണ് നമ്മൾ അടുത്ത ടോപ്പിക്കിൽ നമ്മൾ പറയാൻ പോകുന്നത്. അതില് നമുക്കറിയാം, ദൈവരാജ്യത്തിന്റെ കർത്താവിന് സ്വീകാര്യമായ വത്സരം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അതായത് കടങ്ങൾ ഇളച്ചു നൽകുന്ന, അല്ലെങ്കിൽ അനാഥരോടും വിധവകളോടും ഒക്കെ കരുണ കാണിക്കുന്ന, അതുപോലെ തന്നെ പാവങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന, അനീതിയും അക്രമവും ഒന്നുമില്ലാത്ത, അതുപോലെ തന്നെ വിദ്വേഷവും അതുപോലെ പകയും ഒന്നും വെച്ചു പുലർത്താത്ത ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വത്സരത്തെയാണ് കർത്താവിന്റെ വത്സരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് എന്താണ്? സമത്വവും സാഹോദര്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമൂഹം എന്നതാണ് ഇവിടെ ഈ കർത്താവിന്റെ വത്സരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അതെന്തിനെ കുറിച്ചാണ്? ദൈവരാജ്യം അറിയിക്കുന്ന ഈശോയെ കുറിച്ചാണ്. അപ്പൊ ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിലാണല്ലോ ഈശോ ദൈവരാജ്യത്തിന്റെ പ്രഘോഷണവുമായിട്ട് ഈശോ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ, ആദ്യത്തെ പാഠങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ഈശോയുടെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു വാചകം പറഞ്ഞുകൊണ്ടാണ്. എന്താണത്? ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുദവിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ് ഈശോ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് തന്നെ ഈ ഒരു വാചകം പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈശോ തന്റെ പരസ്യ ജീവിതത്തില് ഒരുപാട് രോഗികൾക്ക് ശാന്തിയും അതുപോലെ പാപികൾക്ക് മോചനവും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടു അല്ലെ, മരിച്ചവരെ ഉയർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈശോയെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈശോ എന്താണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്? ഈശോയുടെ ഈ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഈശോയിൽ നിന്നും രോഗസൗഖ്യം ലഭിച്ച, അല്ലെങ്കിൽ ഈശോയെ അനുഭവിച്ച ഓരോരുത്തരും തന്നെ ദൈവരാജ്യത്തിന്റെ പ്രതീകം, അല്ലെങ്കിൽ ദൈവരാജ്യം അവര് അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവരാജ്യം അനുഭവിക്കുന്ന ജനത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയുടെ പ്രഘോഷണങ്ങൾ കേട്ടവരും, അല്ലെങ്കിൽ ഈശോയുടെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും, അല്ലെങ്കിൽ ഈശോയെ കുറിച്ച് അറിഞ്ഞവരെല്ലാം തന്നെ ദൈവരാജ്യം പ്രഘോഷിക്കുന്നതായിട്ട്, ദൈവരാജ്യത്തിന്റെ ആ ഒരു ദൈവരാജ്യം പൂർണ്ണമായിട്ടും അനുഭവിക്കുന്ന ദൈവരാജ്യം അനുഭവിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ നമുക്കറിയാം വിശുദ്ധ പൗലോസ്ലിഹ ദൈവരാജ്യത്തെ കുറിച്ച് പറഞ്ഞ ഒരു വളരെ ശ്രദ്ധേയമായ ഒരു വാചകമുണ്ട്. റോമായുടെ സുവിശേഷം 14 അധ്യായത്തിലെ 17 വാക്യമാണത്. ദൈവരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭക്ഷണവും പാനീയവുമോ അല്ല, മറിച്ച് പ്രത്യുത എന്താണത്? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് എന്നാണ് വിശുദ്ധ പൗലോസ്ലിഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമ്മൾ പ്രാർത്ഥന എത്തിക്കുമ്പോൾ, സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറയുന്നത് നമ്മുടെ പിതാവായിട്ടും അതുപോലെ നമ്മളെല്ലാം മനുഷ്യരെല്ലാം മനുഷ്യവംശം മുഴുവനും സഹോദരരായിട്ടുമുള്ള സഹോദരമായിട്ടുള്ള ഒരു പ്രതീകമാണ് ദൈവരാജ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അവിടെ എല്ലാവരും തുല്യരാണെന്നും എല്ലാവരും സമരാണെന്നും എല്ലാവരും സഹോദര്യത്തിലും സമാധാനത്തിലും ഒക്കെ ജീവിക്കണമെന്നുള്ള ഒരു വലിയൊരു ആഹ്വാനം അവിടെ നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് ഭൂമിയിൽ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത് ആരാണ്? തിരുസഭയാണ്. അപ്പോ ഈ ദൗത്യം അത് പൂർണ്ണമാക്കുന്നത് ആരിലൂടെയാണ്? സഭാമക്കളായ നമ്മൾ ഓരോരുത്തരിലൂടെയുമാണ് ഈ ഒരു ദൗത്യം പൂർണ്ണമാകുന്നത്. അല്ലെങ്കിൽ ഇത് നിറവേറ്റാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സഭാമക്കളായ നമ്മൾ ഓരോരുത്തർക്കും ഉള്ളതാണ് ഈ ഒരു ഉത്തരവാദിത്തം. അതായത് ദൈവിക രാജ്യം പടുത്തുയർത്തുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് സുവിശേഷങ്ങളെ കുറിച്ചാണ്. അപ്പൊ എന്താണ് സുവിശേഷങ്ങൾ? നിങ്ങൾ ചെറുപ്പം തൊട്ടിട്ടേ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ. നമുക്കറിയാം 4 സുവിശേഷങ്ങളാണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഏതൊക്കെയാണത്? വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസിന്റെ, വിശുദ്ധ ലൂക്കായുടെ, വിശുദ്ധ യോഹന്നാന്റെ. ഇങ്ങനെ 4 സുവിശേഷങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇനി എങ്ങനെയാണ് ഈ സുവിശേഷം എഴുതപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈശോയെ അരുൾ ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ ഈശോയുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈശോയുടെ ജനനം, ഈശോയുടെ ബാല്യം, അതുപോലെ ഈശോയെ കുറിച്ച് ശേഖരിച്ച എല്ലാ വിവരങ്ങളും ദൈവികമായ പ്രചോദനം അനുസരിച്ച് ഈശോയുടെ ശിഷ്യന്മാരോ അല്ലെങ്കിൽ അവരുടെ ശിഷ്യന്മാരോ രേഖപ്പെടുത്തി വെച്ചു. ഇങ്ങനെ രേഖപ്പെടുത്തിയ വിശുദ്ധ ഗ്രന്ഥമാണ് സുവിശേഷങ്ങൾ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈശോയുടെ എല്ലാം, ഈശോയെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയുന്നവരാണ് ഈശോയുടെ ശിഷ്യന്മാർ. ഈശോയുടെ കൂടെ 3 ഈശോയുടെ കൂടെ നടന്നവരാണ് ഈശോയുടെ ശിഷ്യന്മാർ. ഈശോ ചെയ്ത എല്ലാ അത്ഭുത പ്രവൃത്തികളും ഈശോ കുരിശിൽ മരിച്ചതും ഉത്ഥാനം ചെയ്തതും എല്ലാം അറിയുന്നവരാണ് ആരെ? ശിഷ്യന്മാർ അല്ലെ. അപ്പൊ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ത്? വിശുദ്ധ ഗ്രന്ഥമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥമാണ് എന്ത്? സുവിശേഷങ്ങൾ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു 4 സുവിശേഷങ്ങളാണ് നമുക്കുള്ളത്. ഏതാണ്? മത്തായി, വിശുദ്ധ മത്തായി, വിശുദ്ധ മാർക്കോസ്, വിശുദ്ധ ലൂക്ക, വിശുദ്ധ യോഹന്നാൻ. അപ്പൊ നമ്മുടെ പുതിയ നിയമത്തിലെ ആദ്യത്തെ 4 പുസ്തകങ്ങളാണ് ഈ 4 സുവിശേഷങ്ങൾ. ഇനി ഈ സുവിശേഷങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഈശോ അനുഭവിച്ച അല്ലെങ്കിൽ ഈശോയുടെ സവിശേഷതകളൊക്കെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈശോ ചെയ്ത ഓരോ അത്ഭുതങ്ങളും ഈശോ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളിലൂടെയും ഈ ബൈബിൾ വായിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ഒരു ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ഈ ആഴ്ചത്തെ ടാസ്ക് ഞാൻ പറയാം. ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച നമ്മള് പാഠത്തിന്റെ പകുതി വരയിൽ 5 1 വേർഡുകൾ എഴുതി. ഇനി തുടർന്നും ഈ പാഠത്തിന്റെ 5 1 വേർഡുകളാണ് നിങ്ങൾ എഴുതേണ്ടത്. പിന്നെ കർത്താവിന്റെ സംരക്ഷണം പഠിക്കാൻ മറക്കുന്നില്ലല്ലോ അല്ലെ. അത് മറക്കരുത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി ടീച്ചർ അത് നിങ്ങളോട് ചോദിക്കും. അത് മറക്കരുത്. എല്ലാ ദിവസവും നമ്മൾ വായിച്ചു പോകണം. ഓക്കെ. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എഴുതണം. അതാണ് ഈ ആഴ്ചത്തെ ടാസ്ക്. അപ്പൊ 1 വേർഡുകൾ 5 5 കൂടുതലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ടെക്സ്റ്റിന്റെ പുറകിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടി നിങ്ങൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അതിന്റെ ആൻസേഴ്സും വേണമെങ്കിൽ ഗ്രൂപ്പിൽ ടീച്ചർ ഇട്ടു തരുന്നതായിരിക്കും. പുതിയ ടെക്സ്റ്റ് ഉള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ടീച്ചർ അത് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇട്ടു തരാം അതിന്റെ ആൻസേഴ്സ്. ഓക്കെ. അപ്പൊ ഇത്രയും നേരം ക്ലാസ് കേട്ടിരുന്ന ഓരോ കുട്ടീനെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി.